ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു യുറേക്ക ക്രാഫ്റ്റ്സ്. ഇന്ന് നമ്മളൊരു ലെഗോ ക്രാഫ്റ്റാണ് ചെയ്യാൻ പോകുന്നത്. ഒരു റോബോട്ടിക് എയറോപ്ലെയിൻ ട്രാൻസ്ഫോമറാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതാണ് എയറോപ്ലെയിൻ മോഡ്. ഇത് റോബോട്ടിക് മോഡ്. ഇതാണ് എൻ്റെ കയ്യിലുള്ള 2 ലെഗോ സെറ്റ്. നമുക്ക് ആവശ്യമുള്ള ലെഗോസ് നോക്കാം. Start. എയറോപ്ലെയിൻ മോഡ് ഏകദേശം റെഡിയായി.
The robotic aeroplane transformer is ready. ഇതാണ് റോബോട്ടിക് മോഡ്. ഇതാണ് എയറോപ്ലെയിൻ മോഡ്. Thanks for watching.